നമ്മളിന്ന് കായ വറുത്തയാണ് ആക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് എത്ര കായാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതിനകത്ത് നിന്ന് കായ എടുക്കാം. ഇത് കായിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒരു 10-15 മിനിറ്റ് ഇട്ട് വെക്കുക. എന്നിട്ട് നല്ലപോലെ തുണി വെച്ച് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് കായ വറക്കാൻ പോവാണ്. ഇങ്ങനെ കായ ഇങ്ങനെ ചെത്തിയിടുക. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചെത്തിയിടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കായ തമ്മാമിൽ പിടിച്ചു പോകും. എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ കായ നല്ലപോലെ ഉണങ്ങി വരുമ്പം കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് ഇതിനകത്തോട്ട് നമുക്ക് കുടഞ്ഞിടണം. ഇതാണ് നമ്മൾ കലക്കി വെച്ച മഞ്ഞപ്പൊടീൻ്റെ വെള്ളം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഉണങ്ങിയ പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മഞ്ഞൾ വെള്ളം ഇടുകയാണ്. എന്നിട്ട് ആ വെള്ളം വറ്റി തീരുമ്പോൾ നമുക്ക് കായ എടുത്ത് വെക്കാം. എന്നിട്ട് നല്ല വെള്ള തുണിയിലോട്ട് നമ്മളിത് മാറ്റിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.